Hi friends, Assalamu alaikum. Welcome back to Home Cook Malabar. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു പക്കോടയുടെ റെസിപ്പിയുമായിട്ടാണ്. ചൂട് കട്ടനൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് കോൺ പക്കോട. അപ്പോൾ നമുക്ക് ഈ സ്വീറ്റ് കോൺ പക്കോട ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് സ്വീറ്റ് കോൺ ആണ്. ഇത് വേവിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കടലപ്പൊടി, അരിപ്പൊടി, സവാള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, കായപ്പൊടി. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള സ്വീറ്റ് കോണിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് കടലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പിന്നെ ബേക്കിംഗ് സോഡ. ഇത് ഓപ്ഷണൽ ആണ്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പാകത്തിനാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു കടായി ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ പക്കോട ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേക ഷേപ്പ് ഒന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബൗൾസ് ആക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ചെയ്തെടുക്കണം. ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പക്കോട ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പക്കോട, സ്വീറ്റ് കോൺ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. പ്ലീസ് ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.